കരിപ്പൂർ വിമാനത്താവളത്തിൽ വ്യാജ സ്വർണ്ണ ക്യാപ്സ്യൂളുകളുമായി യാത്രക്കാരൻ കസ്റ്റംസ് പിടിയിൽ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ദോഹയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ പയ്യോളി മേപ്പയൂർ തട്ടാർപ്പൊയിൽ ഒറ്റക്കണ്ടത്തിൽ നൌഷാദാണ് പിടിയിലായത്. സ്വർണം കടത്തുന്നുണ്ടെന്ന വിവരത്തെ തുടർന്ന് ഇയാളെ തടഞ്ഞു നിർത്തി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയായിരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും വ്യാജ സ്വർണ്ണ ക്യാപ്സ്യൂളുമായി എത്തിയ യാത്രക്കാരനെയാണ് കഴിഞ്ഞ ദിവസം കസ്റ്റംസ് വിഭാഗം ഉദ്യോഗസ്ഥർ പിടികൂടിയത്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ ദോഹയിൽ നിന്ന് കരിപ്പൂരിലെത്തിയ പയ്യോളി മേപ്പയൂർ തട്ടാർപ്പൊയിൽ ഒറ്റക്കണ്ടത്തിൽ നൌഷാദാണ് പിടിയിലായത്. സ്വർണം കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരം കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ തന്റെ ശരീരത്തിൽ സ്വർണം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് നൌഷാദ് സമ്മതിക്കുകയും 4 ക്യാപ്സ്യൂളുകൾ ഉദ്യോഗസ്ഥർക്ക് എടുത്തുകൊടുക്കുകയും ചെയ്തു. അവയുടെ തൂക്കം നോക്കിയപ്പോൾ 262 ഗ്രാം തൂക്കം മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ അവ വ്യാജ സ്വർണമാണെന്ന് നൌഷാദ് സമ്മതിക്കുകയായിരുന്നു. ദോഹയിൽ നിന്നും വിമാനം കയറുന്നതിന് മുമ്പ് തന്നെ സ്വർണമടങ്ങുന്ന ക്യാപ്സ്യൂളുകൾ അവിടെ ഒരാൾക്ക് കൈമാറിയെന്നും വ്യാജ ക്യാപ്സ്യൂളുകളിൽ അയാളിൽ നിന്നും പകരം വാങ്ങി ശരീരത്തിനകത്ത് വെച്ച് യാത്ര ചെയ്യുകയാണ് ചെയ്തതെന്നും നൌഷാദ് വ്യക്തമാക്കി. ഇത്തരത്തിൽ പൊട്ടിക്കുന്നതിനിടെ കൂട്ടുനിന്നതിന് 10 ലക്ഷം രൂപ പ്രതിഫലം തരാമെന്ന് പറഞ്ഞതായും നൌഷാദ് വ്യക്തമാക്കി. കസ്റ്റംസ് പിടികൂടുമ്പോൾ നൽകുന്ന സമൻസ് ദുരുപയോഗം ചെയ്ത് വ്യാജ സമൻസുകൾ ഉണ്ടാക്കി കള്ളക്കടത്ത് സംഘത്തെ പറ്റിക്കുകയാണ് പൊട്ടിക്കൽ സംഘത്തിന്റെ രീതി. ഈ സംഘം തന്നെയാണ് താൻ വരുന്ന വിവരം കസ്റ്റംസിന് നൽകിയതെന്നും നൌഷാദ് വ്യക്തമാക്കി. സംഭവത്തിൽ കസ്റ്റംസ് തുടർന്നന്വേഷണം നടത്തും. ന്യൂസ് ബ്യൂറോ, കൊണ്ടോട്ടി.